തല മുതൽ പാദം വരെയുള്ള ശ്രീകൃഷ്ണന്റെ രൂപം നമ്മുടെ കണ്ണുകൾക്ക് മുമ്പിൽ ചിത്രീകരിച്ചു തരുന്ന അപൂർവമായിട്ടുള്ള ഈ ഭക്തിഗാനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. സാധാരണ പാട്ടുകൾ നമ്മൾ കാണാറുള്ളത് കണ്ണിനെയും അല്ലെങ്കിൽ മുഖത്തിനെയൊക്കെ പറ്റി വർണ്ണിച്ചുകൊണ്ടാണ് വരികൾ എഴുതുന്നത്. പക്ഷെ ഈ പാട്ടില് നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും ഘട്ടം ഘട്ടമായിട്ട് തിരിച്ച് തൊഴുത് വന്ദിച്ചുകൊണ്ടാണ് ഈ പാട്ടിന്റെ വരികൾ എഴുതിയേക്കുന്നത്. ഈ പാട്ടിന്റെ എല്ലാ വരിയുടെയും അവസാനത്തിൽ തൊഴുന്നേൻ എന്ന് ആവർത്തിച്ച് വരുന്നു. ഏത് പാട്ടാണ് ഏതെങ്കിലും പിടികിട്ടിണ്ടോ? ഈ ഭക്തിഗാനത്തില് 4 രാഗങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. രേവഗുപ്തി, മോഹനം, സാരംഗ, ശ്രീ. ഇതിലെ ഈ ആദ്യത്തെ രേവഗുപ്തി എന്ന് പറയുന്നത് പാട്ടിൽ ഉൾപ്പെടുത്താൻ പറ്റിയതല്ല. ആദ്യം ഒരു സംസ്കൃത ശ്ലോകമാണ് രേവഗുപ്തിയിലുള്ളത്. അതൊരു ഡീപ് ഡിവോഷണൽ ഫീൽ വരാൻ വേണ്ടിയിട്ടാണ് രേവഗുപ്തി അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് പാട്ടിലേക്ക് പോകാം. സരേഗ പദ സദാ പഗരേ സ ഗോപാലരത്നം ഭുവനേകരത്നം ഗോപാംഗനാ യൗവന ഭാഗ്യരത്നം ശ്രീകൃഷ്ണരത്നം സുരസേവ്യരത്നം ഭജാമഹേ യാദവ വംശരത്നം. പാട്ട് ആരംഭിക്കുന്നു മോഹനരാഗത്തിലൂടെ. സരീഗ പധ സധാ പഗരീ സ കേശാദിപാദം തൊഴുന്നേ കേശവ കേശാദിപാദം തൊഴുന്നേ. പീലിച്ചുരുൾ മുടിയും നീലത്തിരുവുടലും ഭാലത്തൊടു കുറിയും താണ് തൊഴുന്നേ. സാരംഗ സരി സ പമ പദനി സ സനിധ പമരേ ഗമരേ സ കളവേണുവണിയുന്ന കരതലം തൊഴുന്നേൻ കൗസ്തുഭം തിളങ്ങുന്ന കളകണ്ഠം തൊഴുന്നേൻ വനമാല മയങ്ങുന്ന മണിമാറ് തൊഴുന്നേൻ കനക കങ്കണമിട്ട കൈത്തണ്ട തൊഴുന്നേൻ. അവസാനത്തെ ചരണം ശ്രീരാഗത്തിലേക്കാണ് പോകുന്നത്. ശ്രീരാഗത്തിലേക്ക് പോകുമ്പോൾ ഒരു ബീജിയം നമ്മൾ നരസിംഹം സിനിമയിൽ മമ്മൂക്ക നന്ദഗോപാലന്മാരുടെ അവസാനത്തെ ആ സീനിൽ വരുമ്പോൾ ആ ബീജിയമാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അരയിലെ മഞ്ഞ പട്ടുടയാട തൊഴുന്നേൻ അണിമുത്തു കിലുങ്ങുന്നോരഞ്ഞാണം തൊഴുന്നേൻ കനക ചിലങ്ക തുള്ളും കാൽത്തളിർ തൊഴുന്നേൻ കരിമുകിൽ വർണ്ണനെ അടിമുടി തൊഴുന്നേൻ കേശാദിപാദം തൊഴുന്നേൻ.